Hi guys, Test and Travel ini pudi video ini lagi soalnya. Apo, nggak tambahin ini kan dua kali ini, nggak mungkin dulu soft box yang agak mau. Apo, already itu naik ya itu, dulu juga kan ada soft box ini udah jadi lalu. Baru kali itu udah terlihat, I mean, better nih mandi. Ini dulu blue light atau shade itu terlalu. Tapi sudah ada itu. Tapi kamera itu tambahin lagi nggak soft box ini lalu. Tapi soft box yang agak mau, nggak mungkin juga kan mau. Baru baru ini dulu simple lalu, apa nggak punya ini video lagi mau. Apa yang anda udah terikat nado? Cardboard, aluminium foil sheet, PVC pipe, elbow, T clamp, Fevicuk, insulation tape, butter paper, katriya, bulb holder, masking tape. Apa guys, nomor first ini yang mau standar, atau PVC pipe. Apa itu katriya itu yang kita ancur lagi karena ada yang bisa kita jadi ini. Bila cara kita itu same size katriya, ada yang kita mau. Apo standarnya ada nama kue yang baru, ini lo pipe ini, ada nama kue kantil, kantil dengan yang kantil cara easy aja. First nama kue T yang kita nanti, at T, nama kue ini ada di bawah kita ya, kita mau kipai itu nanti juga, apalih bahasa nama kue T itu nanti jadi bawah kita. Ini T ini nanti di bawah itu, itu beri pola, orang beri pola, orang kira nama, pola. Same aja betul lah, ramalan yang aku itu. Kita punya pasca aja bela, terus kemudian anaknya, alih cerita mau kunjung lagi cerita pasca aja. Ini, ini tim yang mereka dengan aku. Ini dulu mau ada tetap nama kita tim itu. Ini nama luar jawa lekat itu je, mana ada nama. Tadi tu lebih cerdik dari korang pun juga. Karena nama kita kalau diem, pergi ke mesti ambilnya awis juga. Ia tu saya sudah ada orang. Kalau yang tu, ini aku tu ni apa? Orang tu lekir, orang cik tu dia orang. Kamu. Padahal, nama kita kade. Kade tarik tengah itu tiri cakap malu. Aduh, elu elang bot elang bot tama elang bot tama. Adik, ni apa nama? Ni elak kade bot tama. Terus kalau kita nampak stand ini berubah lagi, banyak tu sembunyian. Anda lihat, terus yang mana tu sembunyi lagi? Ini untuk stand dia cawasan. Stand tertarik. Kalau jadi si, tapi nak tahu jadi macam mana? Kita nak cut ke tu si, kita nak kain bukan bukan. Ada yang jadi tak? Pikar bodoh di mana yang kita sahaja jalan yang kita berikan kepada pikar bodoh, lalu yang kita ada alternatif semua tu pada sahaja yang kita tiang itu. Pikar bodoh ni orang yang kita mau beli sih pada kita mau beli, kami ada yang kita tuan juga ada. Banji ada cerita dengan kita. Bila lagi dua lagi yang lain, kita nak ada cerita macam dia, kita mesti beli itu korai. Tambah mau beli. Kita mesti internet nak tiang tau. Pasal korai tu dia orang tu. Yang terjelas anak anak nak suruh korai. Tapi yang kat tiang itu mana tu? Jangan sebab kita episode ini sih. Orang lain ada, yang mana ada ni ada. Tapi ini orang kat telur, kat telur boleh. Saya sedikit lagi. Ini dia yang spoiler baru juga. Kita mungkin lama ni kita perlu tunggu juga. Kenapa? Orang lain spoiler, orang lain terus spoiler juga. Apo? Ini saya soalan yang kedua. Percaya tu, kedua ini ada kat telur. Ini orang ni kat telur ni ada. Lihat ni. Ini tu, beri pun kat telur. Ini saya yang tarik beri ni ada. Angiran kerja itu. Aduh boleh kita malam back seru kerana ini dia height itu, itu ada macam mana. Kini moon ini size nama orang mungkin. Angkara. Abu ini orang beli macam mana? Abu aluminium foil uti ya. Apa aluminium foil ni? Kena ni orang beli macam mana? Abu ini mana? Abu dia orang beli macam mana? Abu mungkin dia beli tiny kan. So, semua orang nak dah importin ya.
അത് യൂസ് ചെയ്ത് ചെയ്താലും അറിയാം.
ഇതെല്ലാം ഇതുപോലെ യൂസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ സ്റ്റാൻഡിൽ വെച്ച് നോക്കാം. ഞാൻ ഓൾറെഡി നമ്മളെ പൈപ്പ് എടുത്തൊന്ന് സെറ്റ് ചെയ്തായിരുന്നു നോക്കാം. നമ്മളെ കൂടെ ചെയ്യുമ്പോൾ ഈ ഹോൾഡ് ആക്കിയാൽ പൈപ്പ് എടുത്തൊന്ന് വന്ന് ഫിറ്റ് ആണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. സോ നമുക്കൊന്ന് വെച്ച് നോക്കാം. നമ്മളെ ഫേസിനകത്ത് കറക്റ്റായിട്ട് വന്നു. അപ്പൊ ഇത്രയുള്ള നമ്മുടെ സംഭവം ലാസ്റ്റത്തിന് ഒരു പരിപാടി. ഇപ്പൊ ഇത്രയും സമയത്ത് ബൾബ് വെച്ചു എല്ലാം സെറ്റായി, പക്ഷെ ഈ ഒരു പ്രകാശം ഇങ്ങനെയാണ് നമ്മൾ മുഖത്തടിച്ച് കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താണ്? ഇവിടെ നിങ്ങൾക്ക് ഞാൻ എടുക്കുന്നത് ഇത് തന്നെയായിരിക്കാൻ ഇല്ല, വേറെ ഒന്നും ചെയ്യാം. ഞാനിപ്പോൾ എടുക്കുന്ന പട്ട പേപ്പറും അതല്ലെങ്കിൽ റോഡ് ഷീറ്റ് എന്നൊക്കെ പറയാം. അപ്പൊ ആ ഒരു പേപ്പർ ഞങ്ങൾ തരും, അത്യാവശ്യം കട്ടിയുണ്ട്, കട്ടിങ് ഒരു എന്താ പറയുക അങ്ങനത്തെ പേപ്പറാണ്. അപ്പൊ ഈ പേപ്പർ പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാൻ പറ്റുന്ന സംഭവം തുണി, വെള്ളം തുണി വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നല്ല പ്ലാസ്റ്റിക് കവർ ആയിരിക്കും, അപ്പൊ അത് രോഗിച്ച് പോകും. അപ്പൊ അത് നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിനുള്ളത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് അത് വെച്ചാലും മതി. എനിക്ക് പിന്നെ അതായത് തുണിയും കൂടി സെറ്റ് ആക്കില്ല, ആ പ്ലാസ്റ്റിക് കവർ കിട്ടിയില്ലാത്ത ഈ ഒരു സംഭവം ഞാൻ കിട്ടും. വെള്ളത്തുണി കിട്ടാനില്ല, ഉള്ളത് തന്നെ ഞാൻ മോഡിച്ചു. സോ നിങ്ങൾക്ക് എന്ത് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുട്ടിക്കാൻ നോക്കണം. രണ്ട് രീതി ചെയ്യാം. ഒന്നത് പെർമനന്റ് ആയിട്ട് പിടിച്ചോട്ടം അല്ലെങ്കിൽ ടെമ്പറായിട്ട് ചെയ്യും. ടെമ്പറായിട്ട് ചെയ്തുള്ളൊരു ഗുണം നമുക്ക് ബൾബ് മാറ്റാൻ പറ്റും. ഇപ്പൊ ഫ്യൂസ് ആയാലും അതല്ലെങ്കിൽ കളർ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് വെച്ചാൽ ഒന്ന് ഇവിടെ നമ്മൾ സ്റ്റിക്ക് കൊടുത്താൽ മതി. എന്നിട്ട് ഈ താഴെ പൊക്കി എന്തോ ചെയ്യാൻ നോക്കണം. പക്ഷെ നാല് ഭാഗം സ്റ്റിക്ക് കൊടുത്തു കഴിഞ്ഞാല് പിന്നെ ഈ സാധനം ഇപ്പൊരു ബൾബ് ഫ്യൂസ് ആയി പോയാൽ ബൾബ് കളർ മാറ്റണമെന്നുണ്ടെങ്കിലൊന്നും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇപ്പനായിട്ട് ഒരു ബൾബാണ്. ഇതേപോലെ നിങ്ങൾക്ക് വയറിങ് അറിയാവുന്ന സുഹൃത്തുക്കൾ അല്ലാതെ ഞാൻ പറയുന്നില്ല, ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒന്നിലധികം ഹോൾഡേഴ്സ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഇതിനേക്കാളും വരുന്നത്. പക്ഷെ അത് വയറിങ് പരിപാടി അറിയാവുന്നവർ മാത്രം ചെയ്യാനെങ്കിൽ അറിയാവുന്ന ആൾക്കൊണ്ട് ആ വയറിങ് പരിപാടി ചെയ്യിക്കുക. നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്, കാരണം കണ്ണിന്റെ കാര്യമാണ്, പ്രത്യേകം ശ്രദ്ധിക്കാം, റിസ്ക് എടുക്കരുത്. നമുക്ക് പോയി ഇതിലേക്ക് ഒട്ടിച്ചേക്കാം. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒട്ടിക്കണേക്കും ഒരു കാര്യം ശ്രദ്ധിക്കണം, ബൾബ് ഇട്ടിട്ട് വേണം ഒട്ടിക്കാനാണ്. ഞാനിപ്പോ ജസ്റ്റ് നമ്മളെ മാസ്കിന്റെ ഒട്ടിച്ചിട്ടുള്ളൂ. അപ്പൊ രണ്ടൊക്കെ ഒട്ടിച്ചാൽ നമുക്കൊരു സുഖമാകും. അപ്പൊ കാണാനുള്ള ശ്രദ്ധ പഠിക്കും, ബാക്കി രണ്ടൊക്കെ കൂടെ ഒട്ടിച്ചു. അപ്പൊ എന്തായാലും നമുക്ക് ആ വയറ് കണക്ട് ചെയ്തിട്ട് ഇത് കത്തിച്ചു നോക്കാം. കണക്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നമുക്കൊന്നും ഇതിന്റെ എന്താ പറയുക ഉപയോഗം എത്രത്തോളം നോക്കാം. അപ്പൊ വയറാക്കി കഴിഞ്ഞാൽ കാണിക്കുന്നില്ല, നമുക്ക് എന്തായാലും നേരെ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഗൈസ് അങ്ങനെ ഫൈനലി നമ്മളെ സോഫ്റ്റ് ബോക്സ് ഫുൾ കംപ്ലീറ്റ് ആയി. എല്ലാവർക്കും കഴിഞ്ഞു. നിങ്ങൾ കണ്ടില്ലേ ഇവിടെ വേറെ വെളിച്ചും ഒന്നുമില്ല കേട്ടോ. ആദ്യം ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ഈ ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ. അതും ഒരു ഹോൾഡർ നമ്മൾ ഇട്ടിട്ടുണ്ട് നോക്കണം. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ ഈ നോർമലി ചെയ്യുന്നുണ്ട്, അത് റൈറ്റ് സൈഡിൽ വരുന്നുണ്ട്. പിന്നെ അകനെ എന്താ പറയാ വെട്ടത്തിന് ബഹളം വരികയുള്ളൂ. അപ്പോ ഇത്രേ ഉള്ളൂ നമ്മളുടെ വീഡിയോ പോയി എനിക്ക് ടൈം ആയിരുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അവിടെ ഇവിടെ കാണുന്ന എല്ലാ ബട്ടൺ അമർത്തിക്കും, ലൈക്ക് ബട്ടൺ അമർത്തിക്കോ, പിന്നെ ബെല്ലൈക്കൻ അമർത്തിക്കോ, എല്ലാം അമർത്തിക്കും. അപ്പോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ ഏർപ്പെടുത്തുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ഗുഡ് ബൈ.